ഹലോ എവ്രി വൺ, അവറോൺ കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു എക്സൈറ്റിംഗ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളുടെ കുട്ടികളുടെ ഇടയിൽ ഈയിടെ കണ്ടുവരുന്നൊരു ട്രെൻഡാണ് നഴ്സിങ്ങിന് പോവുക എന്നുള്ളത്, അല്ലേ? പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചാൽ പോലും അവരാദ്യം വിചാരിക്കുക അവർ എൻട്രൻസൊക്കെ ട്രൈ ചെയ്യാം, എൻജിനീയറിങ്ങിന് ട്രൈ ചെയ്യാം, മെഡിസിൻ ട്രൈ ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് അവർ പ്ലസ് വണ്ണിന് ജോയിൻ ചെയ്താൽ പോലും പ്ലസ് ടുവിൻ്റെ എൻഡൊക്കെ ആകുമ്പോഴത്തേന് അവരുടെ മനസ്സിൽ അവർ ഏകദേശം ഒരു തീരുമാനത്തിലെത്തി കഴിയും നഴ്സിങ്ങിന് പോകാമെന്ന്. കാരണം അവർക്കറിയാം പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ജോലി കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്രൊഫഷൻ നഴ്സിംഗ് ആണ്. അത് മാത്രമല്ല, യൂറോപ്പിലേക്ക് പോകാനൊക്കെ ആയിട്ട് വളരെ ഈസി ആയിട്ട് ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് പറ്റും. അപ്പോൾ അതുകൊണ്ട് അവർ ഏകദേശം തീരുമാനം എടുക്കും, ഞാൻ നഴ്സിങ്ങിനേ പോകുന്നുള്ളൂ എന്നുള്ളത്. പക്ഷേ ഈ നഴ്സിങ്ങിന് പോകുന്നുള്ളൂ എന്ന് വിചാരിക്കുമ്പോൾ അവരുടെ മനസ്സിൽ സേവന സന്നദ്ധത എത്രമാത്രം ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരു 90% കുട്ടികൾക്കും അതിനെക്കുറിച്ചൊന്നും അവരങ്ങനത്തൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അവരെത്രയും പെട്ടെന്ന് പുറത്തേക്ക് പോകണം അല്ലെങ്കിൽ ജോലി വേണം എന്നുള്ള ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വരുന്ന ഫാമിലിയിൽ നിന്ന് കുട്ടികളൊക്കെ അങ്ങനെയാണ് വിചാരിക്കുക, എൻ്റെ ഫാമിലിനെ ഹെൽപ്പ് ചെയ്യണം, എൻ്റെ ഫാമിലിക്ക് എനിക്കൊരു വീടുണ്ടാക്കണം അല്ലെങ്കിൽ അങ്ങനത്തെ, അല്ലെങ്കിൽ എൻ്റെ ഇളയ കുട്ടികളെ പഠിപ്പിക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തകൾ വരുമ്പോൾ അവരെത്രയും പെട്ടെന്ന് നഴ്സിംഗ് പഠിക്കാനാണ് അവർ ചിന്തിക്കുക. അപ്പോൾ ആ നഴ്സിങ്ങിലുള്ള ചലഞ്ചസ് അവരത്രയൊന്നും ചിന്തിക്കാറില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ചില പോയിൻറ്റ്സ് നിങ്ങളോടൊന്ന് പറയണമെന്നുള്ളതാണ് എൻ്റെ ഈ വീഡിയോയുടെ ഉദ്ദേശം. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇഞ്ചക്ഷൻ കൊടുക്കുക, ഡ്രസ്സിങ് ചെയ്യുക മാത്രമല്ല നഴ്സിംഗ് എന്ന് പറയുന്നത്. നമ്മൾ ഫസ്റ്റ് ഇയർ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഡസ്റ്റിംഗ് മുതൽ അതുപോലെ തന്നെ ബെഡ് മേക്കിംഗ് മുതൽ അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുക. നമ്മൾ വിചാരിക്കും ബെഡ് മേക്കിംഗ് ഒക്കെ ചെയ്യാനായിട്ട് ഇത്ര പഠിക്കേണ്ട ആവശ്യമുണ്ട്, ബെഡ്ഷീറ്റ് വിരിക്കാൻ ഇത്രയും പഠിക്കാൻ എന്താ ഉള്ളത്. പക്ഷേ അതും മുതലാണ് നമ്മൾ പഠിക്കേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിൽ ഓർമ്മ വെച്ചേക്കണം. അതുമാത്രമല്ല, ഏകദേശം ഒരു 10 സബ്ജക്റ്റ് നിങ്ങൾക്ക് ആദ്യത്തെ വർഷം തന്നെ പഠിക്കാനുണ്ട്. പലർക്കും സപ്ലീസ് വരാറുണ്ട്. ഫോർത്ത് ഇയറിൽ നമ്മൾ ഫൈനൽ എക്സാം എഴുതണമെങ്കിൽ ഈ സപ്ലീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഫൈനൽ എക്സാമിന് നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങൾ ഈ 4 വർഷം പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ പഠിത്തം എല്ലാം കഴിഞ്ഞു, ഇനി എനിക്ക് ജോലി മാത്രം ചെയ്താൽ മതി. എന്നാൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. നിങ്ങൾ വീണ്ടും പഠിത്തം കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. അതായത് ലൈഫ് ലോങ് നിങ്ങൾ പഠിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ്സ് വേണോ വേണ്ടയോ എന്നുള്ളതല്ല, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അല്ലെങ്കിൽ അവരുടെ എല്ലാം അപ്ഡേറ്റഡ് ആയിട്ട് ഓരോ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം നമ്മൾ മനസ്സിലാക്കിയും അതിന് അവരിടുന്ന ടെസ്റ്റുകൾക്ക് നമ്മൾ പാസ്സാവുകയൊക്കെ ചെയ്ത് അങ്ങനെ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ നമുക്ക് ധാരാളമുണ്ട്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ വിദേശങ്ങളിലൊക്കെ ജോലി ചെയ്യാനായിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ അവിടെ ഒരു ജോലി ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, അതായത് മൾട്ടി കൾച്ചറൽ എൻവയോൺമെൻറ്റിൽ നമ്മൾ ജോലി ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടായിരിക്കണം. അതായത് പല നാഷണാലിറ്റീസ് ആയിട്ടുള്ള കൊളീഗ്സ് ആയിരിക്കും. അപ്പോൾ നമ്മൾ അവിടെ എങ്ങനെ മിക്സ് ചെയ്യുന്നു? നമ്മൾ സ്വന്തമായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ പേഴ്സണാലിറ്റി അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റി അല്ല, നമ്മളൊരു ഇൻട്രോവേർട്ടാണ്, നമ്മൾ സെൽഫായിട്ട് ജോലി ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഇതൊരു വലിയ ചലഞ്ചായിരിക്കും. കാരണം നഴ്സിംഗ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ഇൻഡിവിജ്വൽ ജോബല്ല, അപ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് ചെയ്യേണ്ട ഒരു ജോലി ആയതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരാളല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു സ്കൂളിൽ ജോലി ചെയ്യുന്ന പോലെ, ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്ന പോലെ അല്ല, അല്ലേ? ഹോസ്പിറ്റലിലേക്ക് വരുന്ന പേഷ്യൻസ് അവർ സ്ട്രെസ്ഡ് ആയിരിക്കും. അവരൊരു അവരൊരു ആവശ്യത്തിൻ്റെ മുഖത്താണ് അവർ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അപ്പം അങ്ങനെയുള്ള അറ്റ്മോസ്ഫിയർ, അതായത് വേദനയുടെയും പ്രയാസത്തിൻ്റെയും ഒക്കെ മധ്യത്തിൽ നമ്മൾക്ക് ജോലി ചെയ്യാനുള്ള ഒരു മാനസികമായിട്ടുള്ള ആരോഗ്യം നമുക്കുണ്ടോ? അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ചിലപ്പോൾ ഡെത്ത് ആയിരിക്കും പേഷ്യൻസിൻ്റെ. ചില സമയത്ത് ചില ആളുകൾക്ക് ചില കുട്ടികൾ പറയാറുണ്ട്, എനിക്ക് ബെഡ് കാണുമ്പോൾ പേടിയാണ്, എനിക്ക് അല്ലെങ്കിൽ ശരീരം എവിടെയെങ്കിലും മുറിഞ്ഞു കണ്ടാൽ പേടിയാണ്. അങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ആലോചിക്കണം, എനിക്കതിനുള്ളൊരു മെൻറ്റൽ സ്ട്രെങ്ത് ഉണ്ടോ? അല്ലെങ്കിൽ മിക്കവാറും നമ്മളുടെ ഷിഫ്റ്റിൽ ഡെത്തൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും മെൻ്റലി നമ്മൾ ഏബിൾ ആണോ, ഇതെല്ലാം ഫേസ് ചെയ്യാനുള്ളൊരു എബിലിറ്റി നമുക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആലോചിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. അതുമാത്രമല്ല, ഫിസിക്കലി നമ്മൾ നല്ല ഫിറ്റായിരിക്കണം. നമ്മൾക്കിപ്പോൾ ഒരു ബാക്ക് പെയിൻ ആണ്, നമുക്കൊരു തലവേദനയാണ്, ചിലപ്പോൾ നമുക്ക് ഓഫ് കിട്ടിയെന്നിരിക്കില്ല, ചിലപ്പോൾ നമുക്ക് സിക്ക് ലീവ് കിട്ടിയെന്നിരിക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾക്ക് ഒരുപാട് പേഷ്യൻസിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടി വരും. നമ്മൾക്ക് ഡ്യൂട്ടിക്ക് ചെന്നതിന് ശേഷം നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കാനുള്ള സിറ്റുവേഷൻ നമുക്ക് ഉണ്ടായിരിക്കില്ല. അപ്പം അങ്ങനെ ഫിസിക്കലി നമ്മൾ എപ്പോഴും ഫിറ്റായിട്ടിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു പ്രൊഫഷൻ തന്നെയാണിത്. അതുമാത്രമല്ല, നമ്മൾക്ക് ചിലപ്പോൾ എങ്കിൽ ഒരു 4-10 കൈയും 10 കാലും ഉണ്ടെങ്കിൽ പോലും നമ്മൾക്ക് നമ്മളുടെ ജോലി നമ്മളുടെ ആ ടൈം സ്കെഡ്യൂളിൽ നമുക്ക് തീർക്കാൻ പറ്റിയെന്നിരിക്കില്ല. കാരണം രാവിലെ ചെന്നാൽ ഡോക്ടേഴ്സിൻ്റെ റൗണ്ട്സ് മുതൽ ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ പല പേഷ്യൻസ് വെൻറ്റിലേറ്ററിലായിരിക്കും, ചില പേഷ്യൻസ് ബെഡ്ഡിടനായിരിക്കും, അവർ അല്ലാത്ത പേഷ്യൻസിൻ്റെ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യണം, അവരുടെ റിലേറ്റീവ്സിൻ്റെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യണം, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക്
ചെയ്ത് വരുമ്പോഴത്തേനും നമുക്ക് ഡോക്യുമെൻറ്റേഷനൊന്നും നമുക്ക് സമയം ഉണ്ടാവാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും നമ്മൾ എൻഡ് ഓഫ് ദി ഷിഫ്റ്റ് ചിലപ്പോൾ കുറേ പെൻഡിങ് വർക്കെല്ലാം നമ്മൾ അടുത്ത ഷിഫ്റ്റിന് കൊടുക്കേണ്ടി വരും. അപ്പോൾ അവരുടേതായിട്ടുള്ള ചില കമൻസൊക്കെ നമുക്ക് കേൾക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ചില സമയത്ത് നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നാൽ പോലും നമ്മൾക്ക് സ്വസ്ഥമായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനോ, ചിലപ്പോൾ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആയിരിക്കും ഹോസ്പിറ്റലിൽ നിന്ന് കോൾ വരുന്നത് നിങ്ങൾ ചെയ്ത അതെന്താണ് ഇതെന്താണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്യാനായിട്ട് നിങ്ങൾ ഓക്കെ ആണോ, നിങ്ങൾ അതൊക്കെ ഓവർകം ചെയ്യാൻ നിങ്ങൾ മെൻ്റലി പ്രിപ്പയർഡ് ആണോ എന്നുള്ളത് നിങ്ങൾ വളരെയധികം ചിന്തിക്കേണ്ടത് ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമുക്കറിയാം നമ്മളുടെ ഡ്യൂട്ടിയുടെ സ്കെഡ്യൂൾ അല്ലേ, നമുക്ക് പല ഷിഫ്റ്റാണ്. ഒരിക്കലും സ്ട്രേറ്റ് ഷിഫ്റ്റുള്ള നഴ്സിംഗ് ഡ്യൂട്ടീസ് ഉണ്ട് ഓഫ് കോഴ്സ്, പക്ഷേ അല്ലാതെ റെഗുലറായിട്ട് നമ്മളൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നും അല്ലെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി അല്ലെങ്കിൽ ഈവനിങ് ഡ്യൂട്ടി അല്ലെങ്കിൽ മോർണിംഗ് ഡ്യൂട്ടി അങ്ങനെയുള്ള കാര്യങ്ങൾ. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മുടെ വീട്ടിലൊന്ന് കിടന്ന് ഉറങ്ങാൻ നമ്മൾ കൊതിച്ചു പോകും അല്ലെങ്കിൽ വീട്ടിൽ നൈറ്റ് ഡ്യൂട്ടിക്ക് ഇറങ്ങി പോകുമ്പോഴത്തെ ഒരു മാനസികാവസ്ഥ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ആലോചിക്കണം. അപ്പോൾ വീട്ടിൽ തന്നെ കിടന്ന് ഉറങ്ങുള്ളൂ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് നഴ്സിങ്ങിന് പോയാൽ ഭയങ്കര പാടായിരിക്കും. നമ്മുടെ ആ സ്ലീപ്പിങ്ങിൻ്റെ സൈക്കിൾ തന്നെ ഒത്തിരി മാറിപ്പോകും. അതുപോലെ തന്നെ പബ്ലിക് ഹോളിഡേ ഒക്കെ വരികയാണെങ്കിൽ നമ്മളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും പബ്ലിക് ഹോളിഡേയിൽ വീട്ടിലുണ്ട്, നമ്മുടെ കുട്ടികൾ വീട്ടിലുണ്ടോ ഒക്കെ ആണെങ്കിൽ നമ്മൾക്ക് ചിലപ്പോൾ വർക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയി തീരാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ആലോചിക്കേണ്ടത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചില സമയത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോലും നമുക്ക് സമയം ഉണ്ടാവില്ല, ചില സമയത്ത് വെള്ളം കുടിക്കാൻ പോലും സമയം ഉണ്ടാവാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അതൊക്കെ ആയിട്ട് അഡ്ജസ്റ്റഡ് ആവാൻ നമ്മൾ വളരെയധികം പഠിച്ചിരിക്കണം. അപ്പോൾ നഴ്സിംഗിന് പോകുന്ന കുട്ടികൾ തീർച്ചയായിട്ടും ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹയർ സ്റ്റഡിയിൽ പോയിട്ട് ബെഡ് സൈഡ് നഴ്സിങ്ങിന് നിങ്ങൾക്ക് പോകാമെങ്കിലും നഴ്സിംഗ് എന്നുള്ള പ്രൊഫഷൻ നിങ്ങൾക്ക് വിട്ട് കളയുക എന്നുള്ളത് പിന്നീട് മുന്നോട്ടുള്ള ഒരു കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ചും കണ്ടും ആലോചിച്ചും വേണം നിങ്ങൾ ഈ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കാനായിട്ട്. പിന്നെ അത് മാത്രമല്ല, വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ നമുക്ക് മനുഷ്യനോടൊരു അനുകമ്പയും ഒരു കമ്പാഷനും അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നമ്മൾക്ക് സഹായിക്കാനുള്ള ഒരു മനസ്സും ഇല്ലെങ്കിൽ നമുക്ക് ഈ പ്രൊഫഷൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ നമ്മളുടേതാണെന്ന് ഏറ്റെടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ അത് മാത്രമല്ല ഇപ്പോൾ അവരുടേതായിട്ടുള്ള ചിലപ്പോൾ പാമ്പർ ചേഞ്ച് ചെയ്യുക, ചിലപ്പോൾ നമ്മളുടെ സ്വന്തം ഒരാളെ ശുശ്രൂഷിക്കുന്ന പോലെ നമുക്കവരെ ശുശ്രൂഷിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമുക്കൊരു അറപ്പും വെറുപ്പും ഒക്കെ ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ തോന്നുന്ന അല്ലെങ്കിൽ അതൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കുട്ടികൾ ഇതിന് പോകാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം നമ്മൾ ചിലപ്പോഴെങ്കിൽ പേഷ്യൻസ് നമ്മളുടെ മേത്തേക്ക് സ്പിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. വളരെ ഓവർ വെയ്റ്റായിട്ടുള്ള പേഷ്യൻസ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടാവും. ചില സമയത്ത് അവർ ചിലപ്പോൾ മെൻ്റലി സ്റ്റേബിൾ അല്ലെങ്കിൽ നമ്മളോട് ഇറിറ്റേറ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അവരെന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഏറ്റവും നല്ലൊരു കെയർ കൊടുത്താൽ പോലും നമ്മളോടൊരു നന്ദിയില്ലാത്ത വാക്കുകൾ സംസാരിക്കാം, ചിലപ്പോൾ അവരത് മനസ്സിലാക്കാത്ത സിറ്റുവേഷൻ വരെ ആയിരിക്കും. ചിലപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മൾക്കും അതുമാത്രമല്ല നമ്മളുടെ സീനിയേഴ്സിനോടൊക്കെ നമ്മൾ നല്ല രീതിയിലുള്ളൊരു ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്തില്ലെങ്കിൽ അവിടെ ആ ഒരു സിറ്റുവേഷന് വളരെ മോശമായിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു ഗ്രൂപ്പായിട്ട് വർക്ക് ചെയ്യാൻ, നമ്മളുടെ വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ, നമ്മുടെ വീടല്ലാത്തതുകൊണ്ട് നമ്മളുടെ ഒരു ജോലി സ്ഥലമായതുകൊണ്ട് വളരെ ക്ലീൻ ആൻഡ് എന്താ പറയുക പെർഫെക്റ്റായിട്ട് ജോലി ചെയ്യാനൊക്കെ നമ്മൾ പഠിക്കേണ്ടത്. ചിലപ്പോൾ നമ്മുടെ കുട്ടികൾ നമ്മൾ വളരെ പാമ്പർ ചെയ്തൊക്കെ വളർത്തിയ കുട്ടികളായിരിക്കും. പക്ഷേ അവർ ഇങ്ങനെയുള്ളൊരു ഹോസ്റ്റലിൽ പോയി താമസിക്കുക, അത് തന്നെ അവർക്ക് ആയത് തന്നെ വലിയ ചലഞ്ചായിരിക്കും. പിന്നീട് ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിലൊക്കെ ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരതിനൊക്കെ പ്രാപ്തരാണോ എന്നുള്ളത് പേരൻസും കൂടെ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ മിക്കവാറും കണ്ടുവരുന്ന ഒരു കാര്യമാണ്, അതായത് ഹോസ്പിറ്റലിൽ ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു വാർഡിൽ എന്തെങ്കിലും ഒരു കുറവ് വന്നാൽ, ഒരു ഫോർ എക്സാമ്പിൾ ഒരു ഫാർമസിയിൽ നിന്ന് ഒരു മെഡിസിൻ വരാൻ താമസിച്ചാൽ, അല്ലെങ്കിൽ അവിടുത്തെ ഫ്ലോർ ഒന്ന് ഡേർട്ടി ആയിട്ട് കിടന്നാൽ, അല്ലെങ്കിൽ ഒരു ഫുഡ് കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ, നമ്മളുടെ നഴ്സിംഗ് ജോബ് മാത്രമല്ല ഈ ജോബെല്ലാം കമ്പൈൻ ചെയ്ത് നമ്മൾ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം ചിലപ്പോൾ നമുക്ക് വരാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്കിതൊന്ന് മാനേജ് ചെയ്യാനായിട്ടുള്ള ഒരു ടൈം മാനേജ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് നമുക്കില്ലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ പേഷ്യൻസ് നമ്മളോടായിരിക്കും എല്ലാത്തിനും ദേഷ്യപ്പെടുന്നത്. അപ്പോൾ ഇതെല്ലാം കേട്ട് ഇതൊക്കെ നമ്മൾ മാനേജ് ചെയ്ത് നമ്മൾ എല്ലാം ഒരു സിംഗിൾ മാൻ ആർമി ആയിട്ട് നമ്മൾ മിക്കവാറും നമ്മൾ മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യമുണ്ടാകും. അപ്പോൾ ഇതൊക്കെ സഹിക്കാനും വഹിക്കാനും നിങ്ങളെക്കൊണ്ട് പറ്റുമോ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. ഇതെല്ലാം പറ്റും അല്ലെങ്കിൽ നിങ്ങൾക്ക് അതൊന്നുമല്ല ഏറ്റവും ഇമ്പോർട്ടൻ്റ്, എനിക്കൊരു ജോലിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, എൻ്റെ പേരൻസിനെയും എൻ്റെ സിസ്റ്റേഴ്സിനെയും ബ്രദേഴ്സിനെ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും പ്രയോറിറ്റി ആയിട്ടുള്ളൊരു കാര്യം നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പ്രൊഫഷന് പോകാം. അതുമാത്രമല്ല അതിൻ്റെ കൂടെ എനിക്ക് അല്പം കമ്പാഷനുണ്ട്, എനിക്ക് ആളുകളോട് സഹാനുഭൂതിയുണ്ട്, അവരുടെ ആവശ്യങ്ങളിൽ എനിക്ക് അവരെ സഹായിക്കാൻ പറ്റും, അതെനിക്ക് ഉള്ളൊരു കോളിംഗ് ആണ് എന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ലൊരു ക്വാളിഫിക്കേഷനാണ് നഴ്സിങ്ങിന് പോകാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പോകാൻ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് തന്നെ പോവുക. ഓൾ ദി വെരി ബെസ്റ്റ് ആൻഡ് താങ്ക് യു ഫോർ വാച്ചിങ്.